Good morning and good evening. How are you everybody? നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഹീലിംഗ് പ്രോസസ് ഹേർട്സ്. സൗഖ്യത്തിൻ്റെ പാത എന്ന് പറയുന്നത് വേദനിക്കും. എല്ലാവർക്കും സൗഖ്യമാകാൻ ഇഷ്ടമുണ്ട്. പക്ഷേ ആ പാതയിലൂടെ പോകുമ്പോൾ വേദനയിലൂടെ കടന്നു പോകേണ്ടി വരും. വേദന അനുഭവിക്കാത്ത ഒരു വ്യക്തി പോലും ഈ ലോകത്തിലില്ല. ഏതെങ്കിലുമൊക്കെ തരത്തിൽ, ഏതെങ്കിലുമൊക്കെ അവസരത്തിൽ വേദനയിലൂടെ കടന്നു പോകും. സ്വന്തം ജീവിതത്തിലുള്ള വേദനകൾ, കുടുംബത്തിലെ വേദനകൾ, ജോലിസ്ഥലത്തെ വേദനകൾ, തലമുറയോട് ബന്ധപ്പെട്ടുള്ള വേദനകൾ. വേദനകൾ എന്ന് പറയുമ്പോൾ നിറയെ വേദനകളാണ്. അല്ലെങ്കിൽ ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്. സങ്കീർത്തനം 34:18 വായിക്കുമ്പോൾ, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. നാം പലപ്പോഴും നമ്മുടെ ഹൃദയം നുറുങ്ങുന്ന സാഹചര്യം നാം വേദനയിലൂടെ പോകുമ്പോഴാണ്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ വേദന ആരും അറിയുന്നില്ല, എൻ്റെ വേദനയെക്കുറിച്ച് ആരും കേൾക്കുന്നില്ല. എന്നാൽ നമ്മുടെ സകല വേദനകളും അകറ്റുന്ന, നമ്മുടെ സകല വേദനയുടെ നടുവിലും നമ്മെ സൗഖ്യമാക്കുന്ന, വാഗ്ദത്തം ചെയ്യുന്ന ഒരു നല്ല യേശു കർത്താവ് നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഈ യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പെയിൻഫുൾ സിറ്റുവേഷനിൽ അവൻ വലിയ ദൈവമാണ്. നമ്മുടെ എല്ലാ വേദനകളെയും ബുദ്ധിമുട്ടുകളെയും എല്ലാം ദൈവം മാറ്റി ഒരു സ്വസ്ഥത തന്ന് ദൈവം നമ്മെ നടത്തുവാൻ വിശ്വസ്തനാണ്. സങ്കീർത്തനം 147:3 മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുന്നു. ഇവിടെ വായിച്ചത് ഹീലിംഗ് പ്രോസസ് ഹേർട്സ്. സൗഖ്യത്തിൻ്റെ പാത എന്ന് പറയുന്നത് അത് വേദനിക്കും, വേദനയിലൂടെ പോകും. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ പെയിൻഫുൾ സിറ്റുവേഷൻ, ഏത് വേദനയിൽ നിങ്ങളായിരിക്കുന്നു, ആ വേദന ദൈവം മാറ്റാൻ പോകുന്നു. ആരും കാണാതെ, ആരോടും പറയാൻ പറ്റാത്തതായ ചില വേദനയിലൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. യേശു നിങ്ങളുടെ സകല വേദനകളെയും മാറ്റും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഈ ജനത്തെ ബ്ലസ് ചെയ്യുന്നു. ഏതെല്ലാം മേഖലകളിൽ ആമേൻ വേദനയിലൂടെ കടന്നു പോകുന്നു, ഈ ജനത്തെ അങ്ങ് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ, ഈ ജനത്തെ അങ്ങ് ആശ്വസിപ്പിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ കഷ്ടങ്ങളും മാറിപ്പോകട്ടെ. സമാധാനമുള്ള ജീവിതം, മുറിവുകൾ കെട്ടുന്ന ഒരു ജീവിതം കർത്താവ് കൊടുക്കണം. ഈ ജനത്തെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. I love you.